എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ഹോളോ പെറ്റ്സ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നായ്ക്കളുടെ ഗ്രൂമിങ്ങിനെ കുറിച്ചാണ്. നായയെ കൈകൊണ്ടോ ബ്രഷ് കൊണ്ടോ രോമങ്ങൾ ചീകിയൊതുക്കി ദേഹപരിശോധന നടത്തി വൃത്തിയാക്കുന്നതിനെയാണ് ഗ്രൂമിംഗ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ ആവശ്യകതയെന്നും എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസിനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഗ്രൂമിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് കോം, ബ്രഷ്, ടവൽ, ഫോർസെപ്സ്, ഷീറ്റ്, വാഷിംഗ് സോപ്പ് എന്നിവ. ഗ്രൂമിങ്ങിലൂടെ നായയും ഉടമസ്ഥനും തമ്മിൽ നല്ല ഒരു ബന്ധം ഉടലെടുക്കുന്നു. നായയുടെ ശരീര സൗന്ദര്യം വർദ്ധിക്കുന്നു. നായയുടെ രക്തയോട്ടം വർദ്ധിക്കുന്നു. പേശികൾ ദൃഢമാകുന്നു. നായയുടെ ശരീരത്തിലുള്ള മുറിവുകളും വ്രണങ്ങളും കണ്ടെത്താൻ കഴിയുന്നു. ചൊറി, ചെള്ള് എന്നിവയിൽ നിന്നും അവയെ സംരക്ഷിക്കാൻ കഴിയും. നായയ്ക്ക് എപ്പോഴും ഉന്മേഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നു. ഗ്രൂമിംഗ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. കണ്ണ് വൃത്തിയാക്കുമ്പോൾ പഞ്ഞി ഉപയോഗിച്ചു വേണം അഴുക്ക് നീക്കം ചെയ്യുവാൻ. നഖം അധികം വളരാതെ നെയിൽക്കട്ടർ ഉപയോഗിച്ച് മുറിവുണ്ടാകാതെ മുറിച്ചു മാറ്റേണ്ടതാണ്. നിങ്ങൾക്കതിന് കഴിയാതെ വരികയാണെങ്കിൽ ഒരു വെറ്റിനറി ഡോക്ടറുടെ സഹായം തേടാവുന്നതാണ്. ചെവി വൃത്തിയാക്കുമ്പോൾ മുറിവോ പോറലോ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പഞ്ഞി ചുറ്റിയ ഫോർസെപ്സ് കൊണ്ട് മൃദുവായി ചെയ്യാം. കുളിപ്പിക്കുന്നത് നായയുടെ രോമത്തിൻ്റെ തിളക്കം കുറയാൻ കാരണമാകും. ആയതിനാൽ മാസത്തിൽ 2 തവണ കുളിപ്പിച്ചാൽ മതിയാകും. കുളിപ്പിക്കുന്നതിന് മുമ്പ് നായയുടെ ഇരു ചെവികളും പഞ്ഞി കൊണ്ട് വെള്ളമിറങ്ങാത്ത വിധത്തിൽ അടയ്ക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ ഡോഗ് സോപ്പ്, ഷാംപു എന്നിവ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ഉപയോഗിക്കുക. ടവൽ ഉപയോഗിച്ച് നന്നായി തുവർത്തി ഉണക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നായയുടെ ശരീരത്തിൽ വ്രണമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി എങ്ങനെയാണ് ഗ്രൂമിംഗ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നായയുടെ ദേഹം നന്നായി പരിശോധിക്കേണ്ടതും മുറിവുകൾ, ചെള്ള്, പെയിൻ, ചർമ്മരോഗങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ അവയ്ക്ക് കണ്ടെത്തി പ്രതിവിധി ചെയ്യേണ്ടതുമാണ്. കൈകൊണ്ട് വാൽഭാഗത്തു നിന്നും തലയിലേക്കും വശങ്ങളിലേക്കും വിരൽ വിടർത്തി മസാജ് ചെയ്യുക. ഇതുപോലെ തലയിൽ നിന്നും വാൽഭാഗത്തേക്കും ചെയ്യുക. വലതുവശവും ഇടതുവശവും ബ്രഷ് ഉപയോഗിച്ച് മസാജ് ചെയ്യുക. ചീപ്പ് ഉപയോഗിച്ച് രോമങ്ങൾ ചീകി വൃത്തിയാക്കുക. അവസാന ദേഹപരിശോധനയുടെ ഭാഗമായി കൈകാലുകളിലെ വിരലുകൾ അകറ്റി ചെള്ളുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. കൂടുതൽ ടിക്സുകളും കാണപ്പെടുന്നത് വിരലിൽ നഖത്തോട് ചേർന്ന ഭാഗങ്ങളിലും കൈകാൽ മടക്കുകളിലുമാണ്. ശേഷം ടവൽ ഉപയോഗിച്ച് മുഖവും ദേഹവും വൃത്തിയായി തുടയ്ക്കുക. ഇങ്ങനെ ദിവസവും ഗ്രൂമിംഗ് നടത്തുന്ന നായ കൂടുതൽ ആരോഗ്യത്തോടും യജമാന സ്നേഹത്തോടും കൂടി ജീവിക്കുന്നു.